ഹായ് ഫ്രണ്ട്സ്, ഇലക്ട്രോണിക്സ് ആൻഡ് എൻ്റർടൈൻമെൻറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഹോം തിയേറ്റർ റിപ്പയർ ചെയ്യാൻ പഠിച്ചാലോ? നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ആദ്യം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക് പോകാം. ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ലെഫ്റ്റ് ചാനലിൽ സൗണ്ട് വളരെ കുറവായിട്ടാണ് കേൾക്കുന്നത്, റൈറ്റ് ചാനൽ നോർമൽ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ ലെഫ്റ്റ് ചാനലിലെ പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. And on we'll go through the wastelands, through the നമുക്കപ്പോൾ ഇതിൻ്റെ സ്ക്രൂ എല്ലാം അഴിച്ച് ഇതിൽ നിന്നും ബോർഡ് റിമൂവ് ചെയ്യാം. ഉള്ളിൽ നിന്ന് വരുന്ന ട്രാൻസ്ഫോമറിൻ്റെയും വോളിയം കൺട്രോൾ നോബിൻ്റെയും വയർ നമുക്ക് റിമൂവ് ചെയ്യാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ സൗണ്ട് ആംപ്ലിഫയർ ചെയ്യുന്ന ഐസി എന്ന് വെച്ചാൽ ഇതാണ്. ഇതിൻ്റെ 2030 എന്ന് പറയും. ഇത് ലെഫ്റ്റ് സൈഡും ഇത് റൈറ്റ് സൈഡും ഇത് സബ് വൂഫറിനും വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. നമുക്കാദ്യം ഈ ഐസി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് ഐസിയുടെ 5 പിന്നുകൾ. 1 2 3 4 5. അതായത് അടുത്ത ഐസിയാണ് ഇത്. നമ്മളിതിൻ്റെ സ്ക്രൂ എല്ലാം അഴിച്ചിരിക്കുകയാണ്. ഇനി ഈ ബോർഡ് നമുക്ക് ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാം. ഇതിൻ്റെ ഐസി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതിനായി മൾട്ടിമീറ്റർ ആദ്യം ഡയോഡ് മോഡിലേക്ക് സെറ്റ് ചെയ്യുക. അതിനുശേഷം റെഡ് പ്രോബ് ഐസിയുടെ ഗ്രൗണ്ടിലും ബ്ലാക്ക് പ്രോബ് വെച്ച് നമുക്ക് ബാലൻസ് പോയിൻ്റ് ചെക്ക് ചെയ്യാം. അപ്പോൾ ഒന്നാമത്തെ പോയിന്റിൽ 0.5, രണ്ടാമത്തെ പോയിന്റിൽ 0.5, മൂന്നാമത്തേത് ഗ്രൗണ്ടാണ്, നാലാമത്തേതിൽ 0.7, അഞ്ചാമത്തേതിലും 0.7. അപ്പോൾ ഐ സിയുടെ വാല്യൂ എല്ലാം ഓക്കെയാണ്. ഞാനൊരു പുറത്തുനിന്നൊരു ഐ സി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വാല്യൂ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒന്നാമത്തെ പോയിന്റിൽ 0.5, രണ്ടാമത്തെ പോയിന്റിൽ 0.5, മൂന്നാമത്തെ പിൻ ഗ്രൗണ്ട് ആൻഡ് ഫോർത്ത് പിൻ 0.6, ലാസ്റ്റ് പിൻ 0.6. അപ്പോൾ ഇത് ഐ സിയുടെ പ്രോബ്ലം അല്ല. അപ്പോൾ ബാക്കിയുള്ള സർക്യൂട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഐ സിയുടെ തൊട്ടടുത്തതൊരു റെസിസ്റ്ററും കപ്പാസിറ്ററും പോകുന്നുണ്ട്. ഈ കപ്പാസിറ്ററാണ് അടുത്തതായി ചാൻസ് ഉള്ളത് കംപ്ലൈൻ്റ് ആണ്. റെസിസ്റ്റർ ഒന്നും അങ്ങനെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവില്ല. ഇതിൻ്റെ നാലാമത്തെ പിന്നിൽ നിന്നും ഒരു റെസിസ്റ്റർ ഒരു കപ്പാസിറ്റർ പോകുന്നുണ്ട്. അപ്പോൾ ആ കപ്പാസിറ്ററിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 22 UF ആണ്. ആ കപ്പാസിറ്റർ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനായി മൾട്ടിമീറ്റർ കപ്പാസിറ്റർ മോഡിലേക്ക് ഇടുക. അപ്പോൾ ആ കപ്പാസിറ്ററിൻ്റെ വാല്യൂ തെറ്റായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഡീസോൾഡർ ചെയ്തിട്ട് വേറെ കപ്പാസിറ്റർ ഇട്ട് ചെക്ക് ചെയ്ത് നോക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ആ കപ്പാസിറ്റർ ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. അത് ഡീസോൾഡർ ചെയ്ത് വേറെ പുതിയ കപ്പാസിറ്റർ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മളപ്പോൾ ഇത് വീണ്ടും തിരിച്ച് സെറ്റ് ചെയ്ത് അതിൻ്റെ കണക്ഷനൊക്കെ ബാലൻസ് കണക്ഷനെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു സോങ് പ്ലേ ചെയ്ത് നോക്കി അത് റെഡിയാകുമോ എന്ന് നോക്കാം. Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. We'll go through the wastelands, through the highways, till my shadow turns to sun rays, and on we'll go through the and on we'll go. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ലെഫ്റ്റ് ചാനലിലെ സൗണ്ട് കുറവുള്ള പ്രോബ്ലം സോൾവ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ